പയ്യെ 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 അടിച്ചടാ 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 അടിച്ചടാ. മച്ചാന്മാരെ എല്ലാവർക്കും ഫിഷ് ഓൺ റീൽസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അതെ ഇന്ന് ഞാനും അച്ഛനും കൂടി നൈസായിട്ട് വാള അടിക്കാമെന്ന് പണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ഈ പുറകെ കിടന്ന ഈ ആറ് കണ്ട വാളയുടെ സീസൺ ആയത് കാരണം ആക്ടിവിറ്റി പലർത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ വന്നിരിക്കുന്ന ഏരിയ ഇത് കണ്ട അത് ഇവിടെയാണ്. എന്തായാലും സൂപ്പർ മീൻ തന്നെ അടിക്കുക എന്നുള്ള കാര്യം 100% ഷുവറാണ്. കാരണം ഇതിന് മുന്നേ പലതവണ നമുക്ക് മീൻ അടിച്ച ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാസ്റ്റിങ്ങിലേക്ക് തുടങ്ങാം. അതെ ചെറുക്കൻ ഇവിടെ കാസ്റ്റിംഗ് തുടങ്ങി കേട്ടോ. അതാ ഭയങ്കര ധൃതിയാണല്ലോടാ. അപ്പോൾ ഇതാണ് കേട്ടോ സ്പോട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കാസ്റ്റിങ്ങിലേക്ക് തുടങ്ങാം. ഇത് കണ്ട നമ്മളിന്ന് യൂസ് ചെയ്യുന്നത് ഈ സിംഗിൾ സ്പൂണാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മീൻ അടിച്ച സെയിം സ്പൂണാണ്. പിന്നെ നമ്മുടെ ടാക്കിൾ എന്ന് പറയുന്നത് ഇതാ ഒരുപാട് ആംഗ്ലേഴ്സിൻ്റെയൊക്കെ ഫേവറേറ്റ് സാധനമാണ്. സീവാക് എക്സ് സീറോക്കിൻ്റെ സീവാക് എക്സ് ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ റീൽ എന്ന് പറയുന്നത് റെവറോസ് എൽറ്റിയാണ് കേട്ടോ. ഡൈവേയുടെ റെവറോസ് എൽറ്റി 5000 സീരീസാണ്. ബ്രൈഡ് ഹവാസിൻ്റെ. അപ്പോൾ നമുക്ക് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. വള്ളമൊക്കെ പോകുന്ന ഏരിയയാണ്. 100% ഷുവറാണ്. എന്തായാലും ഒരു മീൻ ഞങ്ങൾ ആരെങ്കിലും ഒരാൾ പിടിച്ചിരിക്കും കേട്ടോ. നമ്മൾ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ബ്രൈഡ് റിലീസ് ചെയ്ത് കൊടുക്കണം. കാരണം ആഴമുള്ള സ്ഥലത്തോട്ട് പോയിട്ട് ഈ സ്പൂൺ അങ്ങ് താഴത്ത് വരെ പോകണം. ആ ഒരു ഏരിയയിൽ പോയി വീണ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഡെയിലാമ് ലോക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ബ്രൈഡ് ടൈറ്റ് ചെയ്യുക, റിട്രീവ് ചെയ്യുക. അച്ചുവേ എടാ വയമ്പ് പറഞ്ഞാണ്ടോടാ. എടാ അടിപൊളിയല്ലേ, നോക്കി എന്നെ ഭംഗിയായിരുന്നു. നോക്കി എൻ്റെ പൊന്നടാ. എടാ ഞാൻ അവിടെ നിന്ന് കാസ്റ്റ് ചെയ്തോണ്ടിരുന്നേ ആ ഭാഗത്ത് ഞാൻ എറിഞ്ഞു കഴിഞ്ഞാൽ ആ സ്പൂൺ റിട്രീവ് ചെയ്ത സമയത്ത് അതാ പറഞ്ഞ ആ പോയിന്റ് കൂടി. എടാ ഞാനത് വലിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്പൂൺ നേരെ അടി കൂടി കയറി വന്നു കഴിഞ്ഞപ്പോൾ ഈ ഉമാർ മറ്റേ പൂക്കല ചെറുകൊണ്ട് ചെറിയ പക്ഷേ ഇച്ചിരി ദൂരത്തായതുകൊണ്ട് ക്യാമറ കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയുമ്പോൾ നല്ല ഭംഗിയായിരുന്നു, നല്ല രസമായിരുന്നു. അതിൻ്റെ അടി വരാൻ സാധ്യതയുണ്ടോ, ഉമാർ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ടോ ആ ഭാഗത്ത് നിന്ന് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. എടാ നല്ല രസമാണ്, സൂപ്പർ ചാട്ടമായിരുന്നു കേട്ടോ ചാടി. അവിടെ വാള ഉണ്ടെന്ന് തോന്നാം, പക്ഷെ നല്ല ലോങ്ങാടാ. ആടി പോട്ടാ, നീ അറിഞ്ഞിട്ടാണോ അത്? അടി കിട്ടിയ കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. വാള അടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇവിടുന്ന് അത്യാവശ്യം നല്ല ലോങ്ങിലാണ്. നിങ്ങൾക്ക് ക്യാമറയിൽ കൂടി കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല, അതാണ് പ്രശ്നം. നിങ്ങൾക്ക് ആ സീൻ കാണിച്ചു തരണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല ലോങ്ങിലാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ മീൻ കിടന്ന് നീന്തിക്കൊണ്ടിരിക്കുക. ഏകദേശം ഒരു 19 മീറ്റർ അല്ല, അതിനപ്പുറത്താണെങ്കിലേ ഉള്ളൂ. നമ്മൾ കഴിവിൻ്റെ പരമാവധി ആ ഏരിയയിൽ കാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഭാഗത്ത് പ്രഡേറ്റർ ഫിഷല്ലേ വാള, അപ്പോൾ അവൻ ആ ഭാഗത്ത് നിൽക്കുന്ന ചെറിയ മീൻ അടിക്കാണ്ട് എന്തായാലും ആ റൂട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കറങ്ങി വരും. നമ്മുടെ സ്പൂണ് വല്ല ആ കൺമുന്നിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ 100% അടിക്കും. അത് കലക്കനൊരു മീൻ അടിച്ചാൽ മതിയായിരുന്നു. ലോങ്ങിൽ ഇറങ്ങി നോക്കട്ടെ, പോട്ടെ. അത്യാവശ്യം 10-60 മീറ്റർ മുകളിൽ പോയിട്ടുള്ളൂ. അയ്യോ അച്ഛ അത് കണ്ടായിരുന്നോ? അച്ഛേ അടിച്ചടാ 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 അടിച്ചടിച്ചു നല്ല വാള കേട്ടാ. ഗ്രിപ്പർ ആ എൻ്റെ അളിയ സൂപ്പർ ഫൈറ്റ്. അടിച്ചടിച്ച് മീൻ അടിച്ച്. ഞാൻ പറഞ്ഞില്ലേ ആ ഭാഗത്ത് ഇവന്മാരെ നിൽക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ ആ ഭാഗത്ത് അവന്മാരെ നിൽക്കുന്നതുകൊണ്ട് അടി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാളുണ്ട്. വരുന്നുണ്ട് അടിച്ചു വരുന്നുണ്ട് കണ്ട. നല്ല വള നോക്കട്ടെ. ഞാൻ ബ്രൈഡ് നീ ആ ലീഡർ ലൈനെ പിടിച്ച് അങ്ങോട്ട് പൊക്കി. ഞാൻ പറയാം. ആഹാ നിൽക്കി വെയിറ്റ്. ആ പൊക്കിയാണ്ട് ഒറ്റ പൊക്ക്. അടിപൊളി കണ്ടോ ഗൈസ്,
നമ്മൾ പറഞ്ഞില്ലേ ആ ഭാഗത്ത് ഞാൻ പറഞ്ഞ അവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ നൈസ് സാധനമാണ് കേട്ടോ. അത്യാവശ്യം തറക്കയില്ലാത്ത നല്ലൊരു വാളയാണ് കേട്ടോ. എടാ വേഗം നീ നോക്കി നിൽക്കണ്ട, നമുക്ക് അടിച്ചിട്ടിട്ട് കാര്യമില്ല, നീ ഓടി കൊണ്ട് വെച്ചോ, നേരെ അടിച്ചു. ഞാൻ കൈസ് ഇവരെ മാറ്റട്ടെ കേട്ടോ, പിന്നെ മാറ്റിയിട്ട് അടുത്ത വീഡിയോ അടിച്ച് കാണിച്ചു തരാം. അച്ഛന്മാരെ നമ്മൾ അടിച്ച വാള നേരത്ത് നേരെ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, നേരെ കൊല്ലിക്കകത്തിട്ടിരിക്കണേ. എടാ ഓവർ താത്തണ്ട കേട്ടോ, കാര്യമേ ഇവന്മാർ മോളിൽ നിൽക്കുന്ന മീനെ അടിക്കാൻ നിൽക്കുന്നത്, പഠിക്കാനുള്ള ചാൻസ് കൂടുതല. പക്ഷെ ആ ടൈമിൽ ബോട്ട് വന്നല്ലോടാ. ഷോ ഇപ്പോൾ ആ ബോട്ട് കണ്ട് വയമ്പെല്ലാം കൂടി അങ്ങോട്ട് പോകുന്ന ഒരു ഐഡിയ ഇല്ല. നമ്മൾ കറക്റ്റായിട്ട്, അതായത് ഇങ്ങനെ ഈ ചെറിയ മീനുകൾ മറിയുന്ന ഭാഗങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് എറിഞ്ഞിടാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും മീനുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് വലിയ വാള ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവൻ നമ്മുടെ സ്പൂൺ കണ്ടാൽ വന്ന് അടിച്ചിരിക്കും. 100% ഷൂറാണ്. നമുക്ക് ഇങ്ങനെയുള്ള മീനുകൾ കിടന്ന് കറങ്ങുന്ന ഭാഗത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. നമ്മളെങ്ങനെ ഈ വയമ്പൊക്കെ കിടന്ന് മറിയുന്ന, അല്ലെങ്കിൽ ചെറിയ മീൻ കിടന്ന് മറിയുന്ന ഭാഗങ്ങളിൽ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ നേരം ഉണ്ടല്ലോ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് ഇവന്മാർ ഈ ചെറിയ മീനുകളെന്ന് പറയുന്നത് ഇവന്മാർ മോളിൽ നിന്ന് ഇങ്ങനെ ഏറെടുത്ത് നടക്കിയിരിക്കും. അപ്പം താഴത്ത് നിൽക്കുന്ന വാള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതിനെ തിന്നാൻ വരുന്ന മീനുകൾ നമ്മൾ നോർമലി കാസ്റ്റ് ചെയ്യുന്ന പോലെ താഴത്തേക്ക് ഡീപ്പ് കാസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. കാരണം ഇവന്മാർ മുകളിലോട്ട് നിൽക്കുന്ന മീനെ തിന്നാൻ വേണ്ടി പൊങ്ങി തന്നെ വരും. അപ്പോൾ ഒരു മീഡിയം റേഞ്ച് ഇട്ടിട്ട് വലിച്ചാൽ തന്നെ നമുക്ക് സ്ട്രൈക്ക് കിട്ടും. അച്ഛൻ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛോ പയ്യെ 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 ഞാനെന്ത് പറഞ്ഞു തിരിച്ചെടുത്ത് അടിക്കുമെന്ന് ഞാൻ പറഞ്ഞ മീനെ പൊക്കി കാണിച്ച ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് മതി വെട്ടത് വേണം കാണട്ടാ. ഇത് നമ്മുടെ ചെറുക്കനടിച്ച വാള കണ്ട, നല്ല അടിപൊളി വാളാണേ. എടാ അടിച്ച സ്പൂണൊന്ന് കാണിച്ചു കൊടുത്ത് ഇത് കണ്ട, നമ്മൾ സിംഗിൾ സ്പൂണിലാണ് കേട്ടോ അടി കിട്ടിയത്. അതിൻ്റെ സൈസ് കണ്ട, അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ആള് കേട്ടോ, നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അതായത് നമ്മുടെ ചെറുക്കൻ സന്തോഷത്തോടെ അവൻ്റെ മുഖം നോക്കിയേ, അവൻ അടിച്ചു വെച്ചിരിക്കുന്ന രീതി കണ്ട. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മുകളിലും താഴത്തും 2 ഭാഗത്തും കൂടിയാണ് ഹുക്ക് കയറിയിരിക്കുന്നത്. ഇത് അഴിച്ചെടുക്കുന്ന ചെറിയൊരു ടാസ്ക് ഉണ്ട്, വേറൊന്നും കൊണ്ടല്ല. അവനെ ഓവറായിട്ട് നമ്മൾ വേദനിപ്പിക്കാത്ത രീതി വേണം. ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ അവരുടെ ഹുക്ക് റിമൂവ് ചെയ്യുക. ഫസ്റ്റിലെ ചെറിയ പോർഷൻ എവിടെ നിന്നാണോ അവിടെ നിന്ന് ഹുക്ക് ഊരുക, എന്നിട്ട് മറ്റേ പോർഷനിൽ നിന്ന് നമ്മൾ കൈവിടുക. അടുത്ത ഏരിയയിലേക്ക് നൈസായിട്ട് പ്ലെയർ പിടിച്ചിട്ട് താത്തുക. അത് കഴിയുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഓക്കെ. കണ്ട, ഇങ്ങനെയാണ് ഊരിയെടുക്കേണ്ടത്. ഇങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഓവറായിട്ട് ബ്ലീഡിങ് കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നേരെ എടുക്കുക, കൊല്ലിയിലേക്ക് വെക്കുക, പരിപാടി കഴിഞ്ഞു. കണ്ടോ ഇതേ കിടന്ന് കിടക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വാളയാണ് കേട്ടോ. നമ്മുടെ കൊല്ലി നിറഞ്ഞ് കിടപ്പുണ്ട്, അത്യാവശ്യം നല്ലൊരു വാളയാണ്. നമുക്ക് അടിച്ചത് ഈ സ്പൂണാണ് കേട്ടോ, ഇതിൻ്റെ അകത്താണ് നമുക്ക് അടിച്ചത് കേട്ടോ. ഓ ആ അടി ലോങ്ങിന. ഇപ്പം എനിക്ക് കിട്ടിയത് അടി ലോങ്ങിന. ഒരു ഡിസ്റ്റൻസ് കഴിയുമ്പോൾ പിന്നെ അടിക്കത്തില്ല, അടിക്കുന്നു. അല്ല പെട്ടെന്നായിരുന്നു, അടിച്ചു വിടുകയായിരുന്നു. ചെറിയ സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ, അധികം വലിപ്പമുള്ള സൈസ് അല്ലത്. പക്ഷെ കാരണം അതിന് അടിച്ചിട്ടേ ഫോഴ്സ് വലിക്കാനുള്ള ഫോഴ്സ് ഇല്ല. ഞാൻ അധികം സ്പീഡിലും അല്ല റിട്രീവ് ചെയ്തത്. ഞാൻ മറ്റേ സാധനം ഇല്ല ആദ്യം അടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ അടിച്ചടിയിൽ കറച്ചോളം ഒരു വലിയൊരു മടലിൽ പോയി തട്ടി എങ്ങനെ ഇരിക്കും. ആ ഉടക്കിയ പോലെ ഒന്നല്ലേ, അത് അത്യാവശ്യം നല്ല സാധനമായിരുന്നു. അതായത് മിസ്സായി പോയി. ആ ഒരു തട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പെട്ടെന്ന് കൈ തന്നെ ഹാൻഡിൽ കയ്യിൽ നിന്ന് വിട്ടും പോയി. മച്ചാമാരെ അപ്പോൾ ഇന്നത്തെ ഫിഷിംഗ് കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത 2 ആറ്റുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫിഷിംഗ് തരത്തിൽ പോവുകയാണ്. അത്യാവശ്യം ക്ഷീണിച്ച് അല്ലേ, നല്ല വെയിലൊക്കെ കൊണ്ട് 2 പേരും കൂടി പരുവായിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങളുടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അത് മറന്നു പോരും. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ നമ്മുടെ ചാനലും വീഡിയോയൊക്കെ എത്തിക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.